ലാർജ് ക്യാപ്പായിട്ടുള്ള സ്റ്റോക്കുകളിലും മിഡ് ക്യാപ്പായിട്ടുള്ള സ്റ്റോക്കുകളിലും ഏതാണ്ട് ഒരേ അനുപാതത്തിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് വളരെ നല്ല നേട്ടം തന്നിട്ടുള്ളൊരു ഫണ്ടായിരുന്നു മിറേ അസറ്റിൻ്റെ എമർജിങ് ബ്ലൂചിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഫണ്ട്. വളരെ നല്ലൊരു ഫണ്ട്, മിക്കവാറും കുറേ ആളുകൾ അതിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്നു, ഞാനടക്കം പലരും ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഫണ്ടാണ്. പക്ഷേ അതിന് ഈ അടുത്ത് ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്, അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ സുബീഷാണ്. റുപ്പിമംഗ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലൂടെയും ആസ്ക് റുപ്പിമംഗ് എന്ന് പറഞ്ഞ വാട്സപ്പ് സർവീസിലൂടെയും പേഴ്സണൽ ഫിനാൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് ഞാനാണ്. ലാർജ് ക്യാപ്, മിഡ് ക്യാപ്, ഇത് രണ്ട് തരത്തിലുള്ള മ്യൂച്വൽ ഫണ്ടുകളാണ്, മ്യൂച്വൽ ഫണ്ട് ടൈപ്പുകളാണ് എന്നറിയാലോ അല്ലേ. അതായത് ലാർജ് ക്യാപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട 100 കമ്പനികളിൽ കൂടുതൽ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നവരും, മിഡ് ക്യാപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 101 മുതൽ 250 പൊസിഷനിലുള്ള ഷെയറുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവരുമായിട്ടുള്ള കമ്പനികളാണ്. പക്ഷേ ഇതിന് രണ്ടിൻ്റെ ഒരു കൂട്ടം, രണ്ടിൻ്റെ ഒരു കോമ്പിനേഷനാണ് ഈ ലാർജ് ആൻഡ് മിഡ് ക്യാപ്പ് ഫണ്ടുകൾ എന്ന് പറയാം. അതായത് ആദ്യത്തെ ഒരു 250 കമ്പനികളിൽ നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് ആളുകൾക്ക് വളരെ നല്ല നേട്ടം കൊടുക്കുന്ന ഒരു തരം മ്യൂച്വൽ ഫണ്ടുകളാണ് മിഡ് ആൻഡ് ലാർജ് ക്യാപ്പ് ഫണ്ടുകൾ, അല്ലെങ്കിൽ ലാർജ് ആൻഡ് മിഡ് ക്യാപ്പ് ഫണ്ടുകൾ എന്ന് പറയാം. വളരെ കുറച്ച് ഫണ്ടുകൾ അതിലുള്ളൂ. അതിൽ തന്നെ പെർഫോം ചെയ്യുന്ന ഫണ്ടുകൾ വളരെ കുറവായിരുന്നു. ആ ഫണ്ടുകളിൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്നൊരു ഫണ്ടായിരുന്നു മിറേ അസറ്റ് എമർജിങ് ബ്ലൂചിപ്പ്. ഞാനൊക്കെ പേഴ്സണലി കുറച്ച് നാളായിട്ട് വളരെ നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫണ്ടാണ്. എനിക്ക് അത്യാവശ്യം നല്ല ഒരു SIP അതിലുണ്ട്. ഈ അടുത്ത് അതിനെ പറ്റിയിട്ട് ഒന്ന് രണ്ട് ന്യൂസുകൾ വന്നിരുന്നു, അതിനെപ്പറ്റിയാണ് ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അത് എന്താണെന്ന് വെച്ചാൽ, ഈ ഫണ്ടിൽ ഇനി ഒരു പാൻ നമ്പറിലുള്ള ഒരാൾക്ക് മാക്സിമം 2500 രൂപ മാത്രമേ SIP ആയിട്ട് തുടങ്ങാനായിട്ട് സാധിക്കുള്ളൂ. അതുമാത്രമല്ല, ലംസമായിട്ട് ഇതിലേക്ക് ഇനി ഇൻവെസ്റ്റ്മെൻറ്റുകൾ സ്വീകരിക്കുകയുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ ഫണ്ടുകളുടെ വലിപ്പം കൂടി വരികയാണ്. അങ്ങനെ വലിപ്പം കൂടി വരുമ്പോൾ, അല്ലെങ്കിൽ ഓരോ മാസവും 1000 കോടി രൂപയാണ് ഈ ഫണ്ടിലേക്ക് വരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ, നല്ല പെർഫോമൻസ് ഉള്ള ഫണ്ടുകൾ ആളുകൾ തുടർന്നും പുതിയ പുതിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ എടുക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ തന്നെ നമ്മളുടെ ആസ്ക് റുപ്പിമംഗ് സർവീസിൽ കോൺടാക്റ്റ് ചെയ്യുന്നവർക്ക് സജസ്റ്റ് ചെയ്യാറുള്ള ഒരു ഫണ്ട് ഇതായിരുന്നു. അപ്പോൾ അങ്ങനെ വളരെയധികം ആളുകൾ വളരെ നല്ല പെർഫോമൻസ് കണ്ടിട്ട് വളരെയധികം പൈസ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വളരെ കൂടിയ ആ ഒരു എമൗണ്ട് ഫണ്ട് മാനേജ്മെൻറ്റ് ഗ്രൂപ്പിന് മാനേജ് ചെയ്യാൻ പറ്റാത്ര അത്രയും വലിപ്പത്തിലേക്ക് വന്നപ്പോൾ, അങ്ങനെ വരുന്നൊരവസ്ഥ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ആ ഫണ്ടിന് മോശമായിട്ടുള്ള സ്റ്റോക്കുകൾ പോലും ഇൻവെസ്റ്റ് ചെയ്യേണ്ട ഒരു ഘട്ടം വരുമെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് അവർ ഈ പുതിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ സ്വീകരിക്കുന്നത് കുറയ്ക്കുകയോ നിർത്തുകയോ ചെയ്തിട്ടുള്ളത്. അത് ഒരു പേടിക്കാനുള്ള വിഷയമല്ല എന്നുള്ളതാണ് ഫണ്ട് മാനേജ്മെൻറ്റ് കമ്പനി അവകാശപ്പെടുന്നത്. പക്ഷേ നമ്മളുടെ മുൻകാല അനുഭവങ്ങൾ ചില കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. അതായത് നമ്മൾ മുൻപ് ഞാൻ പേഴ്സണലി ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന DSP മൈക്രോ ക്യാപ്പ് എന്ന് പറഞ്ഞൊരു ഫണ്ട്, അതിപ്പോൾ DSP സ്മോൾ ക്യാപ്പ് എന്ന് പറഞ്ഞൊരു ഫണ്ടായിട്ട് മാറിയിട്ടുണ്ട്. ആ ഫണ്ട് ഇതുപോലെ SIP സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം അത് മോശമായിട്ട് പെർഫോം ചെയ്തിരുന്നു. പക്ഷേ ഈ അടുത്ത് ഒരു 5-6 മാസം മുൻപ് അങ്ങനെ ഒരു മാറ്റം വന്ന മറ്റൊരു ഫണ്ടാണ് SBI സ്മോൾ ക്യാപ്പ് ഫണ്ട്. അതിൽ 5000 രൂപയാക്കി എന്നുള്ളത്, SIP മിനിമം 5000 രൂപയാക്കി എന്നുള്ളൊരു കാര്യമുണ്ടായിരുന്നു. അതിനുശേഷം അത് തെറ്റില്ലാത്ത രീതിയിൽ തന്നെയാണ് പെർഫോം ചെയ്യുന്നത്, അതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ചിലപ്പോൾ ഈ ഫണ്ട് ഇൻഫ്ലോ കുറയുന്നത് ആളുകളിൽ ഒരു അസ്വാരസ്യം ഉണ്ടാക്കാനായിട്ടും അതുവഴി ചിലപ്പോൾ ഒരു ഫണ്ട് അതിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു കൂടാനും ഒക്കെയുള്ള സാധ്യതയുള്ളത് കൊണ്ട് ചിലപ്പോൾ ഫണ്ടുകൾ മോശമായിട്ട് പെർഫോം ചെയ്യാറുണ്ട്. ഈ ഫണ്ട് ഇതുവരെയും അങ്ങനെയൊന്നും മോശമായിട്ട് പെർഫോം ചെയ്തിട്ടില്ല. എന്തായാലും നമ്മൾ ആ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർ ആ ഫണ്ടുകളെ പറ്റിയിട്ട് ആ ഫണ്ടിൻ്റെ പെർഫോമൻസ് ഒന്ന് ക്ലോസ്ലി വാച്ച് ചെയ്യുന്നത് നന്നായിരിക്കും. ഞാനും ക്ലോസ്ലി വാച്ച് ചെയ്യുന്നുണ്ട്. അതിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ സ്ക്രിപ്പിമംഗ് സർവീസിൽ കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ അതിൻ്റെ മെമ്പേഴ്സിനെ കൃത്യമായിട്ട് അറിയിക്കുകയും ചെയ്യും. ഇതുവരെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവാം. കുറേ കൂടെ കാര്യങ്ങൾ നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചിട്ടുണ്ട്, അവർക്കുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ തുടർന്ന് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ആസ്ക് റുപ്പിമംഗ് സർവീസിനെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറാണ് നിങ്ങളിവിടെ കാണുന്നത്. അപ്പോൾ ഇതിൽ 2-3 ചോദ്യങ്ങൾ നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മളോട് ചോദിക്കാറുണ്ട്. അതായത് എനിക്ക്
എസ് ഐ പി ഇപ്പോൾ ഞാൻ ഗ്രോ ആപ്പിൽ നിന്ന് 2500 രൂപക്ക് എസ് ഐ പി ചെയ്തു. അതിൽ ഞാൻ പിന്നെ കുവേരയിൽ പോയിട്ട് 2500 ചെയ്തു. പിന്നെ മിറേ സെറ്റ് എമർജിൻ്റെ സൈറ്റിൽ പോയിട്ട് 2500 ചെയ്തു. അങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു. അങ്ങനെ ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഒരു പാൻ നമ്പറിൽ 2500 മാക്സിമം ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. മറ്റൊരു ചോദ്യം എന്തായിരുന്നു എന്ന് വെച്ചാൽ, ഈ ഫണ്ടിൽ ഓൾറെഡി എക്സിസ്റ്റ് ചെയ്യുന്ന എസ് ഐ പികളോ അല്ലെങ്കിൽ എസ് ടി പികളോ ഒക്കെ എഫക്റ്റ് ആവുമോ എന്നുള്ളതാണ്. ഓൾറെഡി എക്സിസ്റ്റ് ചെയ്യുന്ന എനിക്ക് ഈ ഫണ്ടിൽ ഒരു 2 എസ് ഐ പികളുണ്ട്, അത് അതേപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഫണ്ടിൽ ഞാൻ മുൻപ് മിറേ സെറ്റിൻ്റെ ലാർജ് ക്യാപ് എന്ന് പറഞ്ഞൊരു ഫണ്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതിൽ നിന്ന് ചെറിയ രീതിയിൽ ഫണ്ട് ഈ മിറേ അസറ്റ് എമർജിങ് ബ്ലൂചിപ്പിലേക്ക് എസ് ടി പി സിസ്റ്റമാറ്റിക് ട്രാൻസ്ഫർ പ്ലാനും കൂടെ ചെയ്യുന്നുണ്ട്. ആ രണ്ട് കാര്യങ്ങളും ഒരു പ്രശ്നവുമില്ലാതെ ഈ ചേഞ്ചിന് ശേഷവും നടക്കുന്നുണ്ട് എന്നുള്ളത് അറിയിക്കുകയാണ്. അപ്പോൾ ഓൾറെഡി എസ് ഐ പി ഉള്ളവരും എസ് ടി പി ഉള്ളവരും പേടിക്കേണ്ടതായിട്ടില്ല. ഫണ്ട് ഹൗസ് ആദ്യമായിട്ടല്ല കേട്ടോ ഈ ഫണ്ടിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തുന്നത്. ഈ ഫണ്ട് ഹൗസ് ആദ്യം എത്രയും രൂപയാണെങ്കിലും എസ് ഐ പി ചെയ്യാം അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാം എന്നുള്ള രീതിയൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം അത് അവർ 25,000 രൂപയാക്കി കുറച്ചിരുന്നു. ആ സമയത്താണ് ഞാൻ എസ് ഐ പി സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം ഇപ്പോൾ അത് 25,000 എന്നുള്ളത് 2500 ഫണ്ട് ഹൗസ് കുറച്ചിരിക്കുകയാണ്. അങ്ങനെ കുറയ്ക്കുമ്പോൾ ഇപ്പോൾ 25,000 ഓൾറെഡി എസ് ഐ പി ഉള്ളവർക്ക് 25,000 തികഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ 2500 കൂടെ എസ് ഐ പി അഡീഷണലായിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ള കാര്യം കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നല്ലൊരു ഫണ്ടായതുകൊണ്ട് അതിൽ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തെറ്റില്ല. കാരണം ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾക്ക് ഇപ്പോൾ 20,000 എസ് ഐ പി ഈ മിറേ അസറ്റ് എമർജിങ് ബ്ലൂചിപ്പിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ 2500 അഡീഷണൽ എസ് ഐ പി കൂടെ ഇതിൽ ചേരാം. അപ്പോൾ 22,500 വരെ ചേരാം. ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾക്ക് 22,500 ഉണ്ട് എന്നുണ്ടെങ്കിൽ 2500 കൂടെ ചേർന്നാലും 25,000 ഉള്ളൂ. അപ്പോഴും നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് 2500 എസ് ഐ പി ചേരാം. പക്ഷേ നിങ്ങൾക്ക് ഓൾറെഡി ഇപ്പോൾ 25,000 എസ് ഐ പി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനി 2500 എസ് ഐ പി ചേരാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ 27,500 ആവുമല്ലോ. അപ്പോൾ 25,000 വരെ ഓൾറെഡി എക്സിസ്റ്റിംഗ് ഉള്ളവർക്ക് 2500 അഡീഷണൽ എസ് ഐ പി ചേരാമെന്നുള്ളതും കൂടെ പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ പുതിയതായിട്ട് ചേരുന്നവർക്ക് 2500 കൂടെ അഡീഷണൽ ചേരാം. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ചോദ്യം നമ്മുടെ ഒരു സുഹൃത്ത് ചോദിച്ചു, നമ്മുടെ ആസ്ട്രോ പേയ്മെൻറ്റ് സർവീസിലെ ഒരു സുഹൃത്താണ്. അപ്പോൾ അദ്ദേഹം ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ 2500 4 എസ് ഐ പികൾ 4 ദിവസമായിട്ട് ഇട്ടാൽ കുഴപ്പമുണ്ടോയെന്ന്. അത് കുഴപ്പമല്ലേ, അത് ഒരേ പാൻ നമ്പറിൽ നിന്നല്ലേ പോകുന്നത്. അപ്പോൾ അങ്ങനെ സാധിക്കില്ലല്ലോ. അപ്പോൾ അതിലെ ഒരേ എസ് ഐ പി മാത്രമേ അവർ അക്സെപ്റ്റ് ചെയ്യുള്ളൂ, ബാക്കിയുള്ള എസ് ഐ പിയും ഓട്ടോമാറ്റിക്കലി ക്യാൻസൽഡ് ആയി പോവുകയാണ് ചെയ്യുക. ഇതൊരു മിഡ് ക്യാപ് ഫണ്ടായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം ഇത് ലാർജ് ആൻഡ് മിഡ് ക്യാപ് കാറ്റഗറിയിലേക്ക് മാറുകയായിരുന്നു. ഈ ഫണ്ട് ഈ 2017 മുതൽ വളരെ നല്ല പെർഫോമൻസ് തന്നിരിക്കുന്ന ഒരു സംഭവമാണ്. ഇതിൽ ഈ മ്യൂച്വൽ ഫണ്ടിലേക്കുള്ള ഫണ്ടിൻ്റെ ഒഴുക്ക് നിയന്ത്രിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ കമ്പനിക്ക് ഈ ഫണ്ട് വരുന്ന പൈസ കൊണ്ട് മോശം സ്റ്റോക്കുകൾ എടുക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ ഈ ഫണ്ടിൻ്റെ പെർഫോമൻസിനെ ബാധിക്കുമെന്നുള്ളത് കൊണ്ട് ഈ ഫണ്ട് മാനേജ്മെൻറ്റ് കമ്പനി എടുത്തിട്ടുള്ള ഒരു ഉചിതമായിട്ടുള്ള തീരുമാനമാണ് ഈ ഫണ്ടിലേക്കുള്ള എസ് ഐ പികൾ 2500 കുറയ്ക്കുന്നതും ലംസം ഇൻവെസ്റ്റ്മെൻറ്റ് ഒഴിവാക്കുന്നതും. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് ഉള്ള ആളുകൾക്ക് പേടിക്കേണ്ട ഒരു കാര്യമില്ല എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇതുപോലെ SBIക്കും ഇങ്ങനൊരു സംഭവം വന്നിട്ടുണ്ട്. അതിനെ പറ്റിയിട്ടും ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾക്ക് ഇവിടെ കാണാം. അതുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവരെ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. ഇനിയിപ്പോൾ ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലും അറിയാനുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് സർവീസായിട്ടുള്ള ആസ്ക്രിപ്പി ബാങ്കിനെ കോൺടാക്ട് ചെയ്യാം. 8848030018 ആണ് നമ്പർ.